അണ്ണോ, അണ്ണന് വല്ല ലോട്ടറി അടിച്ചോ? ഭയങ്കര സന്തോഷത്തിലാണല്ലേ? എന്നാ പണിയാണോ കാണിച്ച? ഇത്ര നേരം മഴ തന്നെയായിരുന്നോ? എടാ, ഈ മഴയും വെയിലൊക്കെ നമുക്ക് വേണ്ടിയുള്ളതല്ലടാ. പിന്നെ അതൊക്കെ അനുഭവിക്കാതെ എന്തിനാ മാറിയിരിക്കുന്നത്? അണ്ണൻ എന്തോ ഒരു കോളത്തിട്ടുണ്ടല്ലോ, അതാ ഇത്ര വലിയ സന്തോഷം. പശുക്കിടാവ് വയറുകയറെ പാലുടിച്ചു കഴിഞ്ഞ് ഇതാണ്ട് തുള്ളിച്ചാടി ഒരു ഓട്ടം ഉണ്ട്, അതുപോലെ ഒരു ഇളക്കം. ഒന്നുമില്ലടാ, തൽക്കാലം കല്യാണത്തിന് രക്ഷപ്പെട്ടല്ലോ, അതിന്റെ ഒരു സന്തോഷം. അണ്ണാ, അതണ്ണം ചെയ്ത് ശരിയായില്ല അണ്ണ. ഒന്നുമല്ലേലും അച്ഛനും വിഷ്ണു അണ്ണനൊക്കെ ആശിച്ചു കൊണ്ടുവന്ന ആലോചനയാണ്. അതിങ്ങനെ അവസാനിപ്പിച്ചത് ഒട്ടും ശരിയായില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നാ? ആ കല്യാണത്തിന് സമ്മതിക്കണം. അതിന് കല്യാണം ഇന്ന് തന്നെ നടത്താനല്ലല്ലോ അവര് വന്നത്. അണ്ണന് താല്പര്യമില്ലായിരുന്നെങ്കിൽ ഒഴിവാക്കാൻ എന്തെല്ലാം മാർഗം ഉണ്ടായിരുന്നു. പെണ്ണ് കാണാൻ ചെന്നിട്ട് പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല എന്നങ്ങ് പറഞ്ഞാ പോരായിരുന്ന? ഹേ, അങ്ങനെ പറയുന്നത് മോശമല്ലട ചിന്ന. ആ പെൺകുട്ടിക്ക് എന്തുമാത്രം വിഷമാവും. നമ്മളായിട്ട് എന്തിനാ അങ്ങനെ ഒരാളെ വേദനിപ്പിക്കുന്നത്? ഓ, ആരെയും വേദനിപ്പിക്കാത്തൊരു പുണ്യാളൻ. ആരെന്നറിയാത്തൊരു പെണ്ണിനെ വേദനിപ്പിക്കാൻ വിഷമം. സ്വന്തം അച്ഛനെ അനിയനെയൊക്കെ വേദനിപ്പിക്കുന്നതിന് കയ്യും കണക്കുമില്ല. നല്ല ന്യായമാണ്. ഞാൻ എന്ത് വേണമെന്നാ നീ പറയുന്നത്? ഇനിയെങ്കിലും അണ്ണൻ വീട്ടിലോട്ട് ചെല്ല്. ആ കല്യാണ പാർട്ടിക്ക് ഇപ്പൊ അവിടെ പോയി കാണും. നേരെ എത്രയായില്ലേ? ഇതാണ്ട ചെന്ന് അച്ഛനോട് കാര്യം പറ. കല്യാണക്കാര് പോയി കാണുമല്ലോ അല്ലേ? അല്ലേ അണ്ണ, തിരുവനന്തപുരത്ത് എങ്ങാണ്ടല്ലേ അണ്ണ? അങ്ങ് ചെല്ലണ്ടേ? അവരെപ്പോഴേ സ്ഥലം വിട്ടാണ്. ശരിടാ. അണ്ണാ, എന്താടാ? അണ്ണനെ നോക്കി ആ ടീച്ചർ അവിടെ വന്നിരുന്നോ? അണ്ണ കണ്ടോ? ഇല്ല, കണ്ടില്ല. പിന്നെ എങ്ങോട്ട് പോയി? അതിന്റെ വീതം നിനക്ക് ഞാൻ തരാട്ടാ. ഞാൻ വീട്ടിൽ പോയിട്ട് വന്നിട്ടാവട്ടെ. അപ്പൊ അണ്ണ കണ്ടു അല്ലേ? ഇപ്പോഴാണ് പശുക്കിടാവിന്റെ തുള്ളിച്ചാട്ടത്തിന്റെ ഗുട്ടൻസ് എന്താന്ന് മനസ്സിലായത്. അണ്ണാ, അണ്ണന്റെ ഒരു യോഗം. വെറുതെ അല്ല ആയമ്മയുടെ കിളി പോയത്. നിങ്ങൾ ഇങ്ങനെ മുടി വലിച്ചു പറിച്ചിട്ട് ഒരു കാര്യമില്ല. ഈ കല്യാണം നടക്കില്ലെന്ന് ഞാൻ അന്നേ പറഞ്ഞതല്ലേ? നിങ്ങളത് കേട്ടില്ല. ഇനിയെങ്കിലും ഞാൻ പറയുന്ന പോലെ ചെയ്. നിന്റെ വർത്താനം കേട്ടാ തോന്നും ദേവേട്ടനെന്ന് ഒളിച്ചോടുമെന്ന് അന്നേ നിനക്ക് അറിയാം.